ചേലേമ്പ്ര പഞ്ചായത്ത് 12 വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി വാർഡിലും അയൽ പ്രദേശങ്ങളിലുമായി പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. 100-ൽ പരം നിർധനരായ കുടുംബങ്ങളിലേക്കാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്യുന്നത്. വിതരണോദ്ഘാടന പരിപാടിയിൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി വാർഡ് മെമ്പർ കൂടിയായ കുറ്റിയിൽ അബ്ദുൽ ബഷീർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഗഫൂർ വയലകത്ത് അധ്യക്ഷത വഹിച്ചു. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം MLA അബ്ദുൽ ഹമീദ് മാസ്റ്റർ പെരുന്നാൾ കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വള്ളിക്കുന്ന് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് VP അബ്ദുൽ ഹമീദ് മാസ്റ്റർ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി ഹസൻ, ചേലാമ്പ്ര പഞ്ചായത്ത് പ്രവാസി ലീഗ് സെക്രട്ടറി സിദ്ദീഖ് ചേലാമ്പ്ര, പനേപ്പുറം മഹല്ല് സെക്രട്ടറി ബിച്ചു മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാർത്ഥനയ്ക്ക് പനേപ്പുറം മഹല്ല് ഖത്തീബ് നേതൃത്വം നൽകി. സുബേർ ചേലാമ്പ്ര നന്ദിയും പറഞ്ഞു. അതാത് പ്രദേശങ്ങളിലേക്കുള്ള പെരുന്നാൾ കിറ്റുകൾ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു സൽക്കർമ്മത്തിന് വിദേശത്തും സ്വദേശത്തുമുള്ള ഒട്ടനവധി പേർ സാമ്പത്തികമായിട്ട് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റിയെ സഹായിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഈ ഒരു അവസരത്തിൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ഓർക്കുകയാണ്. അവരുടെ ഈ ഒരു സൽക്കർമ്മത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നേതാക്കന്മാരുടെ വാക്കുകളിലേക്ക് പോവാം. നമ്മുടെ വാർഡിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കിറ്റ് വിതരണം നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് ഈ കൊല്ലവും നല്ല രീതിയിലുള്ള ഒരു 100-ഓളം കിറ്റുകൾ സമാഹരിച്ച് നമ്മളെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കോങ്ങനക്കട്ട MLA പെരുന്നാൾ കിറ്റ് നേരത്തെ തന്നെ കൊടുക്കുക, കാരണം അദ്ദേഹത്തിന് ഇനി പെരുന്നാൾ കഴിഞ്ഞ് നമ്മളെ മണ്ഡലത്തിലേക്ക് അത് എത്തുള്ളൂ. അതിന് മുമ്പ് ഒരുപാട് പരിപാടികളുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സമയം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു 25-ാം തീയതി തന്നെ കൊടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചത്. നമുക്കറിയാം നമ്മളെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാവപ്പെട്ട പ്രയാസപ്പെടുന്ന രോഗികളായിട്ടുള്ള ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു പ്രചോദനമായിട്ട് നമുക്ക് വന്നത് പലരും ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പഞ്ഞത്തിൻ്റെ കാലഘട്ടമായി കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാലഘട്ടം കാണുന്നത്. കാരണം കൊറോണ കഴിഞ്ഞു ഒരുപാട് വിഷയങ്ങളിൽ അകപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു വലിയൊരു സംഖ്യ സ്വരൂപിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ചോദിച്ചവരൊക്കെ തന്നെ അകമ്പഴിഞ്ഞ് മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് ഈ വാർഡിന് വേണ്ടിയിട്ട് വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നൊക്കെ ആളുകൾ നല്ല നിലക്ക് നമ്മളെ സഹായിച്ചതുകൊണ്ടും ഇത്രയും വലിയൊരു കിറ്റ് വിതരണം നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഗൾഫ് നാടുകളിൽ നിന്നുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെറിയൊരു പൈസ നമുക്ക് തന്നുകൊണ്ട് നമ്മളെ കഴിവിൻ്റെ പരമാവധി സഹായിച്ച വ്യക്തിത്വങ്ങളാണ് പലരും. അതിൽ പേരെടുത്ത് പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും സഭ മെഡിക്കൽസിൻ്റെ നമ്മുടെ മുഹമ്മദ് കുട്ടി സാഹിബ് കൂടൂർ, അതേപോലെ തന്നെ ഹുസൈൻ ഗുമ്മളി സാഹിബ്, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോയ ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ നാട്ടിൽ നിന്നും നമ്മളെ ഇരിക്കുന്ന കാരണവന്മാരൊക്കെ തന്നെ ഈ ഒരു വിഷയം പറഞ്ഞ ഉടനെ തന്നെ എന്താണോ അതിലേക്ക് വേണ്ടത് ഞങ്ങൾക്ക് നിങ്ങൾ എഴുതിക്കൊള്ളി, ഒരു മടിയും കൂടാതെ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട കാരണവന്മാർ ഇതിൻ്റെ മുന്നിലിരിക്കുന്നവരും ഇതിൽ അതിലൊന്നൊരു ഞങ്ങളുടെ പേര് പോലും എഴുതരുത് എന്ന് പറഞ്ഞ ആളുകളാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ വാർഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ പേര് പോലും അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ ഇതിലേക്ക് സംഭാവന നൽകിയ ഒരുപാട് ആളുകളുണ്ട്. ആളുകൾക്കൊക്കെ തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരുടെയും പിന്തുണ നമുക്ക് ആവശ്യമാണ്. തുടർന്നുള്ള പ്രവർത്തനത്തിനും നിങ്ങളൊക്കെ പിന്തുണയും സഹകരണവും സഹായവും ഉണ്ടാവണം. ഇവിടെ കൈത്താങ്ങായിട്ട് പ്രവർത്തിച്ച് നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബിച്ചു മാസ്റ്റർ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സുബേർ സാഹിബാണ് ഞങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു വൈകല്യം പോലും മാറ്റിവെച്ചുകൊണ്ട് ജ്ഞാപകരില്ലാതെ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തെ ആർദ്രവുമായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ വേണ്ടിയിട്ട് ബഹുമാനനായിട്ടുള്ള നമ്മുടെ ഗഫൂർ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. സന്തോഷമായ സമയമാണിത്. കൂടുതൽ മൊബൈലിലേക്കൊന്നും പോകാതെ നമ്മൾ വളരെ നിസ്സാരമായി 20-ഓളം കിറ്റുന്ന തുടങ്ങിയത്
ഈ ഒരു സംരംഭമാണ്. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം 101 കിറ്റിലേക്ക് എത്തിച്ചു തന്നു. അതിന് ആദ്യമായി റബ്ബിനെ സ്തുതിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ വിളിച്ച എല്ലാ നേതാക്കന്മാരും അതേപോലെ നമ്മുടെ അണികളെ, അതായത് നമ്മൾ മുമ്പിലിരിക്കുന്ന നമ്മളെ ശക്തി പകരുന്നവരെ പ്രത്യേകിച്ച് കാര്യം കണ്ടുപിടിച്ചതെല്ലാം നമ്മളെ എന്താ പറയുക, ഒരു വാട്സപ്പിലൂടെ അല്ലെങ്കിൽ നമ്മൾ വാർഡ് കമ്മിറ്റിയിലൂടെ വന്നിട്ട് വന്നവരാണ്. ഇവിടെ എല്ലാവരും നമ്മൾ എല്ലാവരും ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി നമ്മൾ നന്ദി ഒന്നേ അറിയിക്കാൻ നമ്മളെ നേതാക്കന്മാരെ പേരെടുത്തെന്ന് പറയുന്നത് നമ്മൾ മഹിള സത്തീപ് ആദ്യമായിട്ടായിരിക്കും നമ്മളെ എൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. റിച്ചു മാഷ്, നമ്മുടെ സന്തോഷം അസനാജി, പിന്നെ നമ്മളെ എം എൽ എ, നമ്മളെ വാർഡിന്, നമ്മളെ വലിക്കുന്ന മണ്ഡലത്തിൽ നല്ലോണം വേണ്ടുവോളം നമ്മളെ സംരക്ഷിച്ച് നോക്കണ എം എൽ എ, ഇവരെല്ലാവരും നമ്മൾ ഇതിലേക്ക് വളരെ സന്തോഷപൂർവ്വം എന്താ പറയുക നന്ദി അറിയിക്കാൻ അദ്ദേഹത്തെ ഈ കിറ്റ് വിതരണ ഉദ്ഘാടനത്തിന് നമ്മളെ വിളിക്കുന്ന മണ്ഡലം എം എൽ എ അബ്ദുൽ ഹമീദ് സാറിനെ അധ്യക്ഷൻ. നമുക്ക് പ്രിയങ്കരനായ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, ഈ സംരംഭത്തിൻ്റെ തുടക്കക്കാരൻ പ്രിയപ്പെട്ട ബഷീർ, നമുക്ക് പ്രാർത്ഥന കൊണ്ട് നമ്മൾ അനുഗ്രഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട തനയപ്പുറം കത്തി സുലൈമൻ ഫൈസി, പ്രിയപ്പെട്ട ബിസ്മാഷ്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പാർട്ടിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹസനാജി, അതുപോലെ തന്നെ നമ്മുടെ ചാരിറ്റിയുടെ സെക്രട്ടറി, നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകല്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇതുപോലെയുള്ള എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെയും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട സുബൈർ, ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കാരണവന്മാർ, ഈ ചാരിറ്റബിൾ ട്രസ്റ്റ്, നമ്മുടെ ഈ തങ്ങളുടെ പേരിൽ ഈ സംരംഭവുമായി സഹകരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാർ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മോട് വിട പറയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പച്ച തമ്പുരാൻ നമ്മുടെ ഈ കൂടിച്ചേരലിനെ ഒരു സാരിയായ അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുസ്ലിം ലീഗ് കമ്മിറ്റി, മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകൾ, പരിശുദ്ധമായ റമദാൻ മാസം മറ്റ് പരിപാടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുമാണ് നടത്താറുള്ളത് എന്നുള്ളത് ഈ ഇരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന നമ്മുടെ കാരണവന്മാരോടും പ്രവർത്തകന്മാരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കോടിക്കണക്കിന് രൂപ ഈ റമദാൻ മാസം മാത്രം നമ്മുടെ ജില്ലയിൽ നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് ഒരു രാഷ്ട്രീയമായിട്ടൊരു കാര്യലാഭത്തിന് വേണ്ടി മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരു കർത്തവ്യമല്ല. സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം നമുക്കില്ല. ഇവിടെ അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം എത്തിക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഞങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പോഷക സംഘടനകൾ. നമ്മുടെ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് അനിൽ മാഷ് ഇവിടെ എത്തി, അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അഭിക്കാരോ ഏതായാലും തന്നെ വളരെ സന്തോഷകരമായൊരു ചടങ്ങാണ് അതിലൂടെ സൂചിപ്പിച്ചു. 4-5 വർഷമേ നിങ്ങളത് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. ചെറുതായിട്ട് നിങ്ങൾ തുടങ്ങി ഇന്ന് ഈ വേദിയിൽ വെച്ച് 101 കുടുംബങ്ങളിലേക്കുള്ള പെരുന്നാൾ കിറ്റ് നിങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആൾക്കാരും, നമ്മുടെ പറഞ്ഞല്ലോ സ്വാഗത പ്രസംഗത്തിന്റെ വിഷയം, ഒരുപാട് ആൾക്കാർ നിങ്ങളെ മുമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ നിങ്ങളിൽ കിട്ടിയ പ്രോത്സാഹനങ്ങളും സഹകരണവും മാത്രമല്ല ഇനിയും ഇതുപോലെയുള്ള സൽപ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമാണ് എന്നിവിടെ സ്വാഗത പ്രസംഗത്തിൽ ബഷീർ സൂചിപ്പിച്ചു. അവർക്കൊക്കെ സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ളൊരു പ്രവർത്തനമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഇത് നമ്മുടെ പിന്നെ നാട്ടിൽ നിന്ന് നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ പരിസരത്ത് ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് കാണാൻ പറ്റും. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അവരൊക്കെ സത്യത്തിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
നേരെ മറിച്ച് മുസ്ലിം ലീഗിന്റെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി അടക്കമുള്ള സംഘടനകൾ 365 ദിവസവും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് കേൾക്കാനും ഞങ്ങളുടെ കഴിവിനനുസരിച്ച് പരിഹരിച്ചു കൊടുക്കാനും അവർ തയ്യാറാവാറുണ്ട് എന്നുള്ളത് ഇവിടെ ഞാൻ നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്നവരെ കൈമീ മറന്ന് സാന്ത്വനിപ്പിക്കുന്ന സഹകരിക്കുന്ന സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിന്റെ പോഷക സംഘടന. പി റമദാൻ അവസാനത്തെ 10 വന്നപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഡയാലിസിസുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നതിനുള്ള കേന്ദ്രം, ക്യാൻസർ ചികിത്സ വളരെ പ്രയാസമുള്ള ആ ചികിത്സയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ അവരെയൊക്കെ ചേർത്തി പിടിച്ചുകൊണ്ട് നമ്മുടെ സി എച്ച് സെൻ്ററുകളും ഡയാലിസിസ് സെൻ്ററുകളും ഒക്കെ എത്രമാത്രം പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊന്നും വിശദീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരുണ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യം അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും ഏറ്റെടുത്ത് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏത് കണ്ണുമുട്ടാലും പറയും അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏതൊരു രാഷ്ട്രീയ ലാഭേച്ഛ നോക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അർഹതപ്പെട്ട ആൾക്കാർ ഇത് കൊടുക്കുക, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതിമത ചിന്തകൾക്ക് അതീതമായി ഞങ്ങളുടെ സേവന പ്രവർത്തനം അങ്ങനെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് എല്ലാവരും കൈ മെയ് മറന്നുകൊണ്ട് സഹകരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ മാണിക്യ കൊട്ടാരത്തിൽ ഇപ്പോഴും ജീവിക്കുന്ന മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനം നന്മയുടെ കൂടെയുള്ള നിങ്ങളുടെ പ്രവർത്തനം പടച്ചതപ്പുരാൻ കബൂൽ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കും. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല, എനിക്ക് നോമ്പ് തുറക്കാൻ എൻ്റെ നാട്ടിലത്തണം. അതുകൊണ്ടാണ് ബഷീറും ഗഫൂറുമൊക്കെ നേരത്തെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് നിങ്ങളെ പരിപാടി സംഘടിപ്പിക്കും. ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനം, നന്മ നിറഞ്ഞ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം, സാമൂഹ്യ പ്രതിബദ്ധ പ്രവർത്തനം അത് കൂടുതൽ ഊർജ്ജസ്വതയോടുകൂടി നടത്തുവാൻ നിങ്ങളുടെ കമ്മിറ്റിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും. ഒരു വിശ്വാസി വിശുദ്ധ റമദാനിലൂടെ നേടിയെടുക്കുന്നത് തത്വമയാണ്. നോമ്പ് നിർബന്ധമാക്കിയതിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലല്ലാഹ് പറഞ്ഞ സ്ഥലത്ത് തന്നെ പറഞ്ഞത് ലഅല്ലകും തത്തഖൂൻ, ഞങ്ങൾക്ക് ജീവിത വിശുദ്ധി നേടാനാണ്. ജീവിത വിശുദ്ധി നേടിയ ആളുകൾക്കുള്ള ഗുണങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽബഖറയിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവർ അല്ലാതെ വിശ്വസിക്കുകയും അത് അദൃശ്യതയിൽ വിശ്വസിക്കുകയും നിസ്കാരം വ്രതവും നിർവഹിക്കുകയും നാം അവർക്ക് നൽകിയതിന് ചെലവഴിക്കുന്നതുമായിരിക്കും. മുത്തഖീങ്ങൾക്കുള്ള ഒരു ഗുണമാണ് ഇങ്ങനെ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ആരോഗ്യത്തിൽ നിന്ന് അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പരിശുദ്ധ ദീൻ ഇതിന് വലിയ പുണ്യം നൽകുന്നുണ്ട്. മദീന പുണ്യം ഈത്തിക്കാഫ് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരും മറ്റൊരാളുടെ ആവശ്യത്തിന് വേണ്ടി ഈത്തിക്കാഫ് ഒഴിവാക്കി ഇറങ്ങിയപ്പോ എത്രയോ സ്വാർത്ഥതകളുള്ളതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ എത്തിക്കാതിരിക്കുക എന്നുള്ളത്. ഒരു മണിക്കൂർ അള്ളാഹുവിന്റെ പള്ളിയിൽ എത്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം നരകത്തിന്റെയും നമ്മുടെയും 3 കിഴങ്ങൾ അള്ളാഹ് സ്ഥാപിക്കുമെന്നതാണ്. ഒന്നാമപ്പെട്ട അനുസൃതമാണ് പറയാണ് അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ 10 വർഷം ഒരാൾ എത്തിക്കാതിരിക്കുന്നതിനേക്കാൾ സ്വാർത്ഥതയാണ് മറ്റൊരാളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുക എന്നുള്ളത്. മദീന പള്ളിയിൽ ഏറ്റിക്കാതിരിക്കുന്ന 10 വർഷം ഏറ്റിക്കാതിരിക്കുന്ന അത്ര പ്രതിഫലം കിട്ടുന്ന വലിയൊരു പുണ്യമായിട്ടാണ് അനസ്മൃതി അള്ളാഹു ഇതിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമാണ്. ഇത്തരം കാര്യങ്ങൾ സഹായിക്കാനുള്ള ഒരു മനസ്സ് കിട്ടുക എന്നത് സത്യത്തിൽ സമ്പത്തിന്റെ ഏറ്റവും വലിയ ഉപകാരം. നല്ലൊരു വീട് വെക്കലോ നല്ലൊരു വാഹനം വാങ്ങലോ അല്ലെ മറ്റെന്തെങ്കിലും സൗകര്യം ഉണ്ടാക്കണമെന്നല്ല, അതൊക്കെ ആവശ്യമാണ് ജീവിതത്തിന്റെ. പക്ഷെ സമ്പത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്നുള്ളത് സകാത്ത് കൊടുക്കാനോ സദക്ക കൊടുക്കാനോ നമുക്ക് മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹു ഇങ്ങനെ സകാത്ത് കൊടുക്കാൻ ഇത്രയും ധർമ്മങ്ങൾ ചെയ്യാൻ ധാരാളം സമ്പത്ത് ഉള്ളത് നമുക്ക് തരട്ടെ. അള്ളാഹു അത്തരം ആളുകളെ ഒരിക്കലും കൈയ്യില്ല. അവരുടെ നേതൃത്വത്തിലേക്കും സമൂഹത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്കും അവരോധിക്കപ്പെടാനുള്ള കാരണമാകും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല നീതിയോടുകൂടെ മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ വചനം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ വലിയ സ്റ്റേറ്റസ് സ്ഥാനം അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കുണ്ട്. ഒരാളുടെ ഒരു പ്രയാസം, അത് സാമ്പത്തിക പ്രയാസ, ഭക്ഷണത്തിന്റെ പ്രയാസമാവട്ടെ, എന്ത് പ്രയാസമാവട്ടെ, അത്തരമൊരു കാര്യങ്ങൾ അത് മാറ്റിക്കൊടുത്താതെ നാളെ ആഹ്റത്തിൽ നമ്മക്കുള്ള പ്രയാസത്തെ നമ്മളെ റബ്ബ് മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ട് ഉള്ളവരെ നമുക്ക് അടുത്തറിയാൻ കഴിയും. അതാണ് മനുഷ്യന്റെ കഴിവ്. ഏറ്റവും വലിയ നമ്മളെ അടുത്തിരിക്കുന്നവര് അടുത്തറിയണം. എന്നാലും പഠിച്ചവർ നമ്മുടെ അടുത്തുണ്ട്. അപ്പോഴാണ് എന്തെങ്കിലും പഠിച്ചവൻ നമ്മുടെ നടന്നു പോകും. പഠിച്ചവൻ അടുത്തുണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് അത് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ അടുത്തുള്ളവരെ നമുക്ക് അടുത്തറിഞ്ഞ് അവന് വേണ്ട ആശ്വാസം സമാധാനം കൊടുക്കാൻ നമുക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ചിയാത്തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ഈ കിറ്റ് വിതരണം നടത്തുന്നത്. ഇതുപോലെ ചെറുതും വലുതുമായ ഒട്ടനവധി കിറ്റ് വിതരണങ്ങളും അതുപോലുള്ള സഹായങ്ങളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം നടത്തുകൊണ്ടിരിക്കും. ഇത് നമ്മളിങ്ങനെ പരിപാടി വെച്ച് നടക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത് വലിയ പബ്ലിസിറ്റിയെ കൊടുത്ത് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അതിന് കിറ്റ് നിന്നുള്ള വോട്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, ഒരിക്കലുമല്ല. നമ്മളിങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാനമായ രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ഇതിലേക്ക് സഹായിച്ച കുറേ ആൾക്കാർ, നമ്മൾ ഗഫൂർ സാഹിബിൻ്റെ അടുത്ത് ബഷീറിൻ്റെ പോലത്തെ കുറേ ആളുകൾ, ഇത് സഹായിച്ച കുറേ ആളുകളുണ്ടാവുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാകണം നമ്മൾ പൈസ കൊടുത്ത പൈസക്ക് ആ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കുറേ പരിപാടികളൊക്കെ ആൾക്കാർ കൊടുത്തിട്ടുണ്ട് എന്നൊരു സോഷ്യൽ ഓഡിറ്റിങ് എന്നുവെച്ചാൽ സാമൂഹ്യമായ ഒരു അറിയിക്കലിൻ്റെ ഒരു ബാധ്യതയുടെ ബാധ്യത ഭാഗമാണ് ഒന്ന്. രണ്ടാമത്, ഇതിനോട് സഹായിച്ച കുറേ ആളുകളുണ്ട്. ഇപ്പോൾ സഹായിക്കാൻ കഴിയാത്തവരുണ്ടാവും, ഇപ്രാവശ്യം എനിക്ക് കൊടുക്കാൻ കഴിയും, അടുത്ത പ്രാവശ്യം എനിക്ക് പങ്കാളിയാകണം എന്ന് മറ്റുള്ളവർക്ക് പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് നമ്മൾ കാര്യം നടക്കും. അപ്പോൾ അത് അടുത്ത ഇപ്രാവശ്യം നമ്മൾ കൊടുത്തതിനേക്കാൾ അധികം ആളുകൾ അടുത്ത പ്രാവശ്യം സഹായിക്കാനായിട്ട് വരും. ഈ പരിപാടി കാണും, കഴിഞ്ഞ തവണത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തവണ കൊടുക്കാനുള്ള കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അത് ഈ ഉദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഒരു വലിയ ഒരു മഹത്തായ ഒരു സന്ദേശവും അതുപോലെ തന്നെ ഒരു മഹത്തായ ഒരു കർത്തവ്യമാണ് ഇവർ നിർവഹിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. നമ്മുടെ ഈ ആളുകൾക്ക് ഈ ഇത്രയേറെ കിറ്റുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത് ഒരു ചെറിയ സംഗതിയല്ല. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ വിശാലതയും നമ്മുടെ ഒരു പിന്നെന്താ പറയുക പരലോകമോക്ഷത്തിനുള്ള നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ കുടുങ്ങുന്ന അവസരത്തിൽ ആരൊക്കെ ഉണ്ടവർക്ക് അവർക്കൊക്കെ സഹായിക്കാനുള്ള ഒരു വലിയ ഒരു സേവന മനസ്സാണ് ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ സഹായിക്കാനുള്ള. അതിന് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു വിവാദത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇത് ചെറിയ കർമ്മങ്ങളൊക്കെ തന്നെ ഈ അവസാനത്തെ പത്താണ് ഇത്തിക്കാപ്പ് ഒക്കെ വളരെ പ്രാധാന്യമുള്ളത്. പക്ഷെ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ആളുകൾക്ക് സേവനം ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഈ അനാഥകളായ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം മക്കളെ പോലും താരോലിക്കരുത് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്ന് വെച്ചാൽ അവർക്ക് ഒരു സങ്കടം ഉണ്ടായിപ്പോരുത്. നമുക്കറിയാലോ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നമ്മുടെ വീട്ടിൽ നെയ്ച്ചോറും അതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാവും, അതിന് വാസന പോലും നമ്മൾ അപ്പുറത്തെ വിട്ട കൂട്ടിൽ കുട്ടിക്ക് ഇത് കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനോട് പഠിച്ചോണ്ട് നമ്മൾ നാളെ മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഭക്ഷണം സുഭിക്ഷമായിട്ട് അവർക്ക് കഴിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കമ്മിറ്റിയെ സഹായിച്ച പടച്ചിറപ്പിനെ സ്തുതിക്കുകയാണ്. അതിനുള്ള പ്രതിഫലം ഇതിന് നേതൃത്വം കൊടുത്ത ഈ കമ്മിറ്റിക്കും ശാരീരികമായും സാമ്പത്തികമായും സഹായിച്ച എല്ലാവർക്കും പടച്ചിറപ്പ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ ഇവരെല്ലാവരും പറഞ്ഞതുപോലെ എം എൽ എ പറഞ്ഞു, വി പി പറഞ്ഞു, മുസ്ലിം ലീഗ് പാർട്ടി ഇത് കോണിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള ഒരു അജണ്ടയിലല്ല ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. നമുക്കറിയാം നമ്മുടെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറഞ്ഞത് ചിയാപ്പെന്ന് അടക്കമുള്ള ആൾ പറഞ്ഞത് 11 മാസം നിങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തുക, 1 മാസം റിലീഫ് പ്രവർത്തനം നടത്തുക എന്നുള്ളത്. നമുക്കറിയാം നമ്മുടെ ഈ വാർഡിൽ തന്നെ, ഈ 12-ാം വാർഡിൽ തന്നെ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അതാരോടും അവർ അത് കാട്ടുകയില്ല. ചിലപ്പം ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടായ വീടുകൾ നമ്മളെ വാർഡിലുണ്ട്. എന്നാൽ അവർ നല്ല ഉള്ളതുകൊണ്ട് പിന്നെ ഓണപ്പോലെ കഴിയുന്ന ഒരു ടീമാണ്. അവരെ ഉള്ളിലേക്ക് ചേഞ്ഞിറങ്ങിയാലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയും. അത് നമ്മുടെ ഈ പ്രവർത്തകർക്ക് അറിയാം. അതിനുള്ള പരിപാടിയായിട്ടാണ് ഇവിടെ ഈ റിലീഫ് സെൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും നാടിന്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ ചെന്നാൽ അവരുടെ ഡയാലിസിസ് സെന്റർ ആണെങ്കിലും സി എച്ച് സെന്റർ ആണെങ്കിലും അതുപോലെ റിലീഫ് സെല്ലുകളാണെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്തിനേറെ നമുക്കറിയാം. ഇപ്പൊ അടുത്ത് ഉക്രൈനും റഷ്യയും യുദ്ധം നടന്നപ്പോ അവിടെ പോലും മുസ്ലിം ലീഗിന്റെ KMCC പ്രവർത്തകന്മാർ ദുരിതങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ട സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി കൈകൈ മറന്നുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ അവരുടെ പ്രവർത്തനം അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന യാതനകളും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുള്ള നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ എല്ലാവരും വിമർശകന്മാർ നമ്മളെ കൊച്ചാക്കി പറയുന്ന ഈ ചെറിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ നാട്ടിലുള്ള ജാതി മത രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടി യാചിക്കുമ്പോ നമുക്കറിയാം ഒരു വെള്ളിയാഴ്ചയും നമ്മുടെ നാടുകളിൽ മുസ്ലിം ലീഗിന്റെ അതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ തഗ്ഗത്തുകളില്ലാത്ത അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ സ്വന്തം കൈകൾ ഉയർത്തിക്കൊണ്ട് അവർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗും അതിന്റെ രാഷ്ട്രീയ പോഷക സംഘടനകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം ഓരോ വർഷം കഴിയുന്നതോടെ നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് വളരെ നല്ല രീതിയിൽ ആളുകള് കൊടുത്തുകൊണ്ട് സഹായിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനത്തെ സഹായിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പാവപ്പെട്ടവർ നമ്മുടെ മുമ്പിൽ വന്ന് കൈനീട്ടുന്നതിന് പകരം അവര് പോലും അറിയാതെ അവരുടെ വീടിന്റെ അടുക്കളയിലോ അല്ലെങ്കിൽ അവരുടെ വീടിന്റെ കുലായിലോ നമ്മൾ കൊണ്ടുപോയി വെക്കുകയാണ്. ശിഹാബ്ദങ്ങളുടെ പേരിലുള്ള റിലീഫ് സെല്ലിന്റെ പേരിലുള്ള കിറ്റുകള്, അതുപോലെ അവർക്കുള്ള രോഗികൾക്കുള്ള മരുന്നുകള്, സഹായങ്ങള്, ക്യാഷുകളായിട്ടും പല രൂപയിലും നമ്മൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമുക്ക് ലോകത്ത് തന്നെ തിരഞ്ഞാൽ നമുക്ക് ഇത്രയധികം ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമുക്ക് സഹായമാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം. ഇതാണ് നമ്മുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി, പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി, പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയിട്ടാണ് മഹാനായ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള നേതാക്കന്മാരെ പ്രസ്ഥാനത്തിന് രൂപപ്പെടുത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തകന്മാരെ നിങ്ങളെ സമീപിക്കുന്ന സമയത്ത് അവരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അവരെ സഹായിച്ച് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതിന് നിങ്ങളും ഭാഗവാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നമ്മൾ വളരെ നമ്മളൊരു 30 കിറ്റിയിൽ കൊടുക്കാൻ നമുക്ക് കഴിയണം എന്ന ഉദ്ദേശത്തോടു കൂടി ശാക്തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകർ നമ്മളെ സഹായിക്കുന്നവരടുത്തൊക്കെ പോയ സമയത്ത് അതിനപ്പുറം നമ്മൾ പ്രതീക്ഷതയിലും അപ്പുറം നമ്മളെ സഹായിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെ കിറ്റ് 100 എണ്ണം കൊടുക്കാൻ വേണ്ടി സാധിച്ചത്. സഹായിച്ചവരൊക്കെ ജഗന്മേന്ദാവായ തമ്പുരാൻ ഇത് ലോകത്തും സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല ഈ കിറ്റുകൾ നൽകുന്നവരുടെ വീട്ടിലും നമ്മൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർക്കും ഇതിനു വേണ്ടി സഹായിച്ചവർക്കും നിങ്ങളുടെ പ്രാർത്ഥനയിൽ സദാ അവരെ ഉൾപ്പെടുത്തണമെന്നാണ്. തീർച്ചയായിട്ടും വരും കാലങ്ങളിലും നാടിനും നാട്ടുകാർക്കും വലിയ സേവനങ്ങൾ ചെയ്യാനാണ് ശ്യാമത്തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും അകമായി സഹായ സഹകരണം അതിനാവശ്യമാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച വെള്ളിക്കുന്ന് യോഗ സമ്മേളനത്തിന്റെ പ്രഗത്ഭനായ MLA
മാസ്റ്റർ, അതുപോലെ വാർഡ് മെമ്പർ, ഈ സൊസൈറ്റിയുടെ ഘടകൻ കൂടിയായ ബഷീർ സാഹിബ്, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് സി ഹസൻ സാഹിബ്, അതുപോലെ ഇവിടെ പങ്കെടുത്ത